പഠിച്ചിട്ട് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. ഇനി നെറ്റ് പോവോ ഇല്ലയോന്ന് അറിയില്ല. ഇവിടെ വൈഫൈ കണക്ഷൻ ആണ്. നെറ്റ് പോവോ ഇല്ലയോന്ന് എനിക്ക് അറിയില്ല. ഹരേഷ് മാതാജി, ഹരേഷൻ പ്രഭു, എല്ലാവരും ഹരേഷ്ണ. ആരെങ്കിലും ഒരാൾ നാമം ചൊല്ലും. നാമം സ്റ്റാർട്ട് ചെയ്യും. നമ്മളെ ഇതിലെ ഈ ഗ്രൂപ്പിൽ നമ്മൾ മെയിൻ ആയിട്ട് ഭഗവാന്റെ നാമം ചെല്ലലാണ്. കറണ്ട് പോകും വരും, അതൊക്കെ നടന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. ഭഗവാന്റെ നാമം എല്ലാവരും ചെല്ല. ഈ സമയത്ത് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലാം. ഹരേഷ്ണ സ്റ്റാർട്ട് ചെയ്തിരിക്കുക ആരെങ്കിലും. അത് ഞാൻ ഒരാൾ ചൊല്ല, ബാക്കി എല്ലാവരും മ്യൂട്ട് ചെയ്യാം. ഒരാൾ ചൊല്ല. ഞാൻ പറയാ ആരെ ചൊല്ലണ്ട്. ഇന്ദിരദേവി മാതാജി സ്റ്റാർട്ട് ചെയ്തോളൂ. ബാക്കി എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. ഹരേഷ്ണ പ്രണാമം. പ്രണാമം പ്രഭുജി. ഹരേഷ്ണ മാതാജി പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ.
ശ്രീചൈതന്യം മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ്ക്ക് ജനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ് ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം ഹരേ കൃഷ്ണ മാതാജി എല്ലാവർക്കും പ്രണാമം. അപ്പോ നമുക്ക് ഇന്ന് എക്സാമും പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് 2-3 ശ്ലോകങ്ങളൊന്നും എടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് എക്സാമിലേക്ക് കിടക്കാം. മാതാജി അഡ്മിൻ ആരാ? മാതാജി ഒന്ന് പേര് അവരെല്ലാവരും ഒന്ന് നോട്ട് ചെയ്യോ? എന്റെ പേര് വിജയശ്രീ പ്രഭു. മാതാജി ഒന്ന് അഡ്മിൻ നമ്മളെ കംപ്ലീറ്റ് പാർട്ടിസിപ്പൻസിന്റെ പേരൊന്ന് നോട്ട് ചെയ്തിരിക്കും. പേര് എഴുതി വെച്ചാലേ? പേര് എഴുതി വെച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ മാതാജി പേപ്പറിലൊന്ന് പേര് എഴുതി വെക്കുക. അത് കഴിഞ്ഞിട്ട് എക്സാം കഴിയുമ്പോ മാതാജി ഓരോരുത്തരുടെ പേര് വിളിക്കുക. അപ്പൊ അവര് അൺമ്യൂട്ട് ചെയ്തിട്ട് അവരെ മാർക്ക് പറയാം. മനസ്സിലായില്ലേ? മാതാജി ഇത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പേര് കിട്ടുമല്ലോ എല്ലാവരും. എന്റെ പേര് എഴുതിരിക്കാം. അതെടുത്തോളും നിങ്ങൾ ഒന്നും ചെയ്യണ്ട, അത് ഇവിടുന്ന് എടുത്തോളും. അപ്പൊ മാതാജി പേര് നോട്ട് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞിട്ട് മാതാജി പേര് വിളിക്കുക. അപ്പൊ ഓരോരുത്തരും അവരെ മാർക്ക് പറയാം. പിന്നെ പ്രഭു അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അറ്റൻഡൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അറ്റൻഡൻസ് ഒന്ന് പറഞ്ഞു കൊടുത്തിരിക്കും. ഇനി ഒന്ന് പറഞ്ഞു കൊടുത്തിരിക്കും. അറ്റൻഡൻസ് എങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു കൊടുത്തിരിക്കും. നിങ്ങൾ അത് ടെൻഷൻ അടിക്കേണ്ട. അത് ഇല്ലെങ്കിലും നോട്ട് ചെയ്തോളും. നിങ്ങൾ അതുമായി ടെൻഷൻ അടിക്കേണ്ട. ചെയ്യാൻ പറ്റുന്നവര് മാക്സിമം ചെയ്യാം. അല്ലാത്തവരോട് മാതാജിനോട് പറഞ്ഞു. ഹരേ കൃഷ്ണ. മാതാജി ചാറ്റ് എന്നുള്ളതില് ക്ലിക്ക് ചെയ്യൂ. ഒന്ന് അമർത്തു ചാറ്റ് എന്നുള്ളത് കേട്ടോ. അത് അമർത്തി കഴിഞ്ഞിട്ട് ഒന്ന് താഴത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന ബ്ലൂ കളറില് നീല കളറില് കുറെ വരികൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യും. HTTPS എന്നൊക്കെ എഴുതിയിട്ടില്ലേ? അതില് ആ ലിങ്ക് ആണ് അറ്റൻഡൻസിന്റെ. അതിൽ അമർത്തു. അപ്പൊ അവിടെ ഒരു ഫോം വന്നിണ്ടാവും. നെയിം യുവർ ആൻസർ എന്ന് പറഞ്ഞിട്ട്. ആ നെയിമിന്റെ അവിടെ ക്ലിക്ക് ചെയ്താല് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങളുടെ പേര് എഴുതുക. പേര് ടൈപ്പ് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോ കീപാഡ് വരും താഴെ. അതിന്റെ പേര് ടൈപ്പ് ചെയ്യുക. പേര് എഴുതുക. അവിടെ പേരെഴുതിക്കോളൂ. നെയിം എന്ന് കണ്ടില്ലേ? നെയിം എന്ന് കണ്ടിട്ട് അതിന്റെ താഴെ യുവർ ആൻസർ എന്ന് കൊടുത്തിട്ടില്ലേ? ആ നീല ലിങ്കിൽ അമർത്തിയില്ലേ? വന്നോ? ഒന്നും കൂടെ ലിങ്ക് ഇട്ടേ. ലിങ്ക് ഇട്ടിട്ടുണ്ട്. ചാറ്റ് ബോക്സിൽ കിടക്കുന്നുണ്ട്. ചാറ്റിൽ അമർത്തിയാൽ മതി. അപ്പൊ ലിങ്ക് വരും. അല്ല മാതാജി ഒന്നും കൂടെ ഇടും. ഞാൻ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം അവർക്ക്. ഓക്കെ കൂടി കിടക്കുന്നുണ്ട്. ഒരു സെക്കൻഡ്. ചാറ്റിൽ കിടക്കുന്നുണ്ട്. ശരിയാക്കി തന്നേടാ. എന്നിട്ട് ഒരു സെക്കൻഡ് എല്ലാവരും ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം. എന്റെ പേര് പോയില്ലേ?
ഓക്കെ ഹരികൃഷ്ണന്റെ ശ്രദ്ധിക്കപ്പോ നിങ്ങൾ സ്ക്രീൻ കാണുന്നുണ്ട് എന്റെ? പ്രഭുജി എന്റെ പേര് വന്നോന്ന് നോക്കിയേ, ലീലാമണി. മാതാജി വെയിറ്റ്. മാതാജി എല്ലാവരും ഈ സ്ക്രീൻ കാണുന്നുണ്ടോ? അറ്റൻഡൻസ് സ്ക്രീൻ കാണുന്നുണ്ടോ? എന്റെ സ്ക്രീൻ ഷെയർ ആയിട്ടുണ്ട് ഇപ്പൊ? ഗൂഗിളിലൊന്നും എഴുതിയിട്ടുണ്ട്. മാത്രമേ ഉള്ളൂ അല്ലേ? താഴെ ലെവൽ 2 അറ്റൻഡൻസ് എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെ വരും നെയിം യുവർ ആൻസർ എന്ന് കൊടുത്തിട്ടുണ്ട്. ആ നെയിം യുവർ ആൻസറിന്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോ നിങ്ങളുടെ പേര് അവിടെ ടൈപ്പ് ചെയ്യാം. അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. മാത്രമേ ഉള്ളൂ. ആഡ് ഷോർട്ട് കട്ട് എന്നേ ഉള്ളൂ. ആഡ് ഷോർട്ട് കട്ട് ഗൂഗിളിന് മാത്രമേ ഉള്ളൂ. ഗൂഗിളിന് മാത്രമേ ഉള്ളൂ. താഴെ ലെവൽ അങ്ങനെ. എന്റെ ഫോണിൽ മുന്നുണ്ടല്ലോ, നെയിം എന്ന് കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പർ എന്ന് കൊടുത്തിട്ടുണ്ട്, ഡേറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അതൊന്നും ഇല്ല. വന്നില്ല. ഗൂഗിളിൽ വന്നിട്ടുണ്ട്. ഗൂഗിളിൽ വന്നിട്ടുണ്ട്. അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്ത് നോക്കൂ. അത് ഗൂഗിള് മാർഗമല്ലോ ഒരിടത്തോട്ട്. എനിക്ക് പ്രഭുവിനെ ശരി. അപ്പൊ നമുക്ക് ഇവിടെ ഒരു അറ്റൻഡൻസ് മുകളിൽ ഒരു അറ്റൻഡൻസ് ലിങ്ക് എടുക്കുന്നുണ്ടല്ലോ വിജയശ്രീ മാതാജി ഇട്ടുള്ള. അതുമ്മ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് നേരിട്ട് ഇത് ക്ലിക്ക് ചെയ്താൽ ഇതിൽ വരും എന്താ നമ്മളെ അറ്റൻഡൻസിന്റെ ഇത് വരും. അതിൽ ഫില്ല് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക, അത്രേ ഉള്ളത്. പിന്നെ അഥവാ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് മാതാജിനോട് ലാസ്റ്റ് ഗ്രൂപ്പിലൊന്നും ഇതിട്ടാ മതി. അറ്റൻഡൻസ് ചെയ്യാൻ പറ്റാത്തൊരു മാത്രം ഇട്ടാ. അത് എനിക്ക് വന്നിട്ടില്ല പ്രഭുജി. പിന്നെ അറ്റൻഡൻസിന്റെ ലിങ്ക് ലേറ്റ് ആയി, അതൊന്നും കൂടെ മാതാജി ഒന്നും കൂടെ ഒന്ന് റീപോസ്റ്റ് ചെയ്തോ. അത് ലേറ്റ് ആയി കയറി കഴിഞ്ഞാല് അത് വരില്ല. മാതാജി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ കയറണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ചാറ്റ് ബോക്സിൽ കിട്ടൂല. ഒന്നും കൂടി ഇടാട്ടോ. ഒന്നും കൂടെ ഇട്ടിരിക്കും മാതാജി. ശരി പ്രഭു. നിങ്ങൾ അതും ടൈമിൽ കയറി കഴിഞ്ഞാൽ ഓക്കെ. അല്ലെങ്കിൽ വെച്ചാൽ നിങ്ങൾ കയറുന്ന സമയത്ത് അത് കാണില്ല. മാതാജി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇട്ടാ മതി. ശരി പ്രഭു, ക്ലാസ് എടുത്തോളൂ, ഞാൻ ഇടയ്ക്ക് ഇടാം. ശരി. അപ്പൊ അല്ല കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ കഴിഞ്ഞതിന് ശേഷം എപ്പോഴെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ മതി. സമയം പോവല്ലേ. അപ്പൊ അടുത്ത ക്ലാസ്സിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു 5 മിനിറ്റ് മുന്നേ എല്ലാവരും കയറിയിട്ട് ഇതൊന്ന് പഠിക്കാം. അത് നിങ്ങൾ അധികം ടെൻഷൻ എടുക്കണ്ട. അത് മീൻസ് അറ്റൻഡൻസ് ചെയ്യാൻ പറ്റുന്നവര് ചെയ്യാം, അല്ലാത്തവര് ഗ്രൂപ്പിൽ ഒന്ന് ജസ്റ്റ് പേരിട്ടാൽ മതി. മനസ്സിലായി? അല്ലെങ്കിൽ മാതാജി ഒന്ന് നോട്ട് ചെയ്താൽ അത് ചെയ്യാത്തവരെ മാത്രമേ. അത് ഞാൻ പിന്നീട് പറയാം, നമുക്ക് പിന്നീട് സംസാരിക്കാം. ഓക്കെ, അതെങ്ങനെ ചെയ്യേണ്ടത്? ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നമുക്കിപ്പോ എക്സാമിന് ഇരുന്നാലോ? റെഡിയാണ് എല്ലാവരും? മാതാജി ഒന്ന് നോട്ട് ചെയ്യോ? ഞാൻ ചെയ്യാം. പേര് ഞാൻ എഴുതിയിടാം പ്രഭു. അപ്പൊ ഒരു 30 പേരുണ്ട്. അവരുടെ പേര് ഒന്ന് നോട്ട് ചെയ്യാം അതിന് തന്നെ. 30 പേര് ഞാനും പ്രഭു ഒക്കെ അടക്കാണ് കേട്ടോ. അപ്പൊ കുഴപ്പമില്ല, ബാക്കിയുള്ളവരെ എഴുതിക്കോ. 28 പേര്. ബാക്കിയുള്ളവരെല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കുക. എല്ലാവരും മ്യൂട്ട് ആയിരിക്കുക. മാതാജി നോട്ട് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് ഒരു 2 ശ്ലോകം നമുക്ക് എടുക്കാം. നമ്മൾ ഇന്നലെ എത്രയാ? 13 14 എത്ര വരെ നിർത്തിയത് ഓർമ്മയുണ്ടോ? 16-ാമത്തെ പ്രഭുജി. 16 എടുക്കണം പ്രഭുജി. 13 15 കഴിഞ്ഞു. 16-ാമത്തെ ശ്ലോകം ഇനി.
15 കഴിഞ്ഞ് 16 എടുക്കണം അല്ലേ? കഴിഞ്ഞു 16 എടുക്കണം. 16 എടുക്കണം. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 16 അല്ലേ? നമ്മളത് പറഞ്ഞുകൊണ്ടിരുന്നത് 4 തരം സുകൃതികളെയും 4 തരം ദുഷ്കൃതികൾ. അപ്പൊ ദുഷ്കൃതികളെ പറ്റിയാണ് 15ാമത്തെ ശ്ലോകം. ഒന്നെടുത്തോട്ടെ. 15 പറയുന്നത് ദുഷ്കൃതികളെ പറ്റി, 16 പറയുന്നത് സുകൃതികളെ പറ്റി. അപ്പൊ ദുഷ്കൃതികൾ എന്ന് പറയുമ്പോ 4 കൂട്ടരുണ്ട്. ദുഷ്കൃതികൾ വരുന്നത് ഒന്ന് മൂഢന്മാര്, ഒന്ന് മനുഷ്യാധമന്മാര്, പിന്നെ ഒന്ന് മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ, ഒന്ന് 4 നിരീശ്വരവാദികൾ. അങ്ങനെ മൂഢന്മാര്, മനുഷ്യരിൽ അധമന്മാരായിട്ടുള്ളവര്, ജ്ഞാനത്തിൽ അപഹരിക്കപ്പെട്ടവര്, പിന്നെ എന്താ പറഞ്ഞ നിരീശ്വരവാദി. ഇവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. 16ാമത്തെ ശ്ലോകത്തില് സുഹൃതികളെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. സുഹൃതികൾ എന്ന് പറയുമ്പോ ചതുർവിധ ഭജന്തേ മാം ജ്ഞാനാ സുഹൃതൻ അർജുന ആർത്തോ ജിജ്ഞാസുരദാർത്തി ജ്ഞാനിച്ച ഭരതർഷഭ. ഹേ ഭരത കുലശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവൻ. അപ്പൊ 4 കൂട്ടര് എന്താണ്? അവര് ഭഗവാനെ പറ്റി ചിന്തിക്കെങ്കിലും ചെയ്യാറ്. അതാണ് അതിന്റെ ഉദ്ദേശം. ഭഗവാനെ പറ്റി ചിന്തിക്കുന്ന വ്യക്തികൾ സുഹൃതികളാണ്. അപ്പൊ നമ്മളെല്ലാവരും സുഹൃതികളാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കും അല്ലെ? നമുക്ക് അതുപോലെ ധനം, ആകാംക്ഷ, ആഗ്രഹങ്ങൾ വരുമ്പോ നമ്മൾ ഭഗവാനെ വിളിക്കും. ജിജ്ഞാസ്, ഇപ്പൊ നമ്മൾ ഉണ്ടായിട്ട് ജിജ്ഞാസുകളാണ്. നമ്മളെ ലെവലിൽ തന്നെ ചിന്തിച്ചാൽ മതി അല്ലെ? കാരണം നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. പരമസത്യത്തെ അന്വേഷിക്കുന്നവൻ അല്ലെ? ആ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടി അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നവൻ, അതാണ് ജ്ഞാനി. ഈ 4 പേരും എന്താണ്? സുഹൃതിയുടെ കൂട്ടത്തിലാണ് വരുന്നത്. ഇവർക്ക് എന്തായാലും ഭഗവാനെ ലഭിക്കും. എന്ത് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാനിലേക്ക് നമ്മൾ എത്തും. അപ്പൊ ഈ പല കാരണങ്ങളാലും ഭക്തിയുദ്ധ സേവനത്തിൽ വരുന്നവരാണ് ഇവരെന്താണ്? നമുക്ക് ആഗ്രഹങ്ങൾ കൊണ്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോണത് അല്ലെ? ക്ഷേത്രങ്ങളിൽ പോണതിന് നമുക്കുള്ള ആഗ്രഹം, നമ്മൾ ചിലപ്പോൾ ദുഃഖം ഉണ്ടാകുമ്പോഴും പോവും, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോയി ഭഗവാൻ ഹരേ കൃഷ്ണ. കേൾക്കാവോ ആർക്കത്? കേൾക്കുന്നില്ല. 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 ഒന്നും കേൾക്കുന്നില്ല, കട്ടായി പോയില്ലേ? എനിക്ക് മാത്രമേ ഒന്നും കേൾക്കുന്നില്ല. കട്ടായി പോയി, ഡിസ്കണക്ട് ആയി. ആ പ്രഭു ഇല്ലല്ല, ഇതിലില്ല പ്രഭു. ഡിസ്കണക്ട് ആയതാ. ഞാനോർത്ത് എനിക്ക് വല്ലതും പറ്റില്ല. അയ്യോ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉറക്കം വരുന്നുണ്ട്. പ്രഭുവിന്റെ നെറ്റ് ഡിസ്കണക്ട് ആയെന്ന് തോന്നുന്നു. അതെ. വന്ന് പോയി പ്രഭു, കാണുന്നില്ല. വരുമായിരിക്കും. വന്നു. ആണോ? എവിടെ വന്നു? ഇല്ല. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ഇന്ന് ചൊല്ലിയ മാതാജി ഹരേ രാമയാണ് ആദ്യമേ ചൊല്ലിയ. നമുക്ക് ഹരേ രാമ ആദ്യമേ ചൊല്ലാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ഹരേ കൃഷ്ണ തുടങ്ങിയിട്ട് ഹരേ രാമ അവസാനിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഹരേ കൃഷ്ണ തന്നെയാണ് തുടങ്ങേണ്ടത്. ഇത് നേരെ തിരിച്ചാ ചൊല്ലുക. കാരണം നമ്മള് അത്രയും നമ്മളായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ഹരേ രാമ ചൊല്ലാത്തത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കാം മാതാജി. ഞാൻ അതിലേക്ക് പറഞ്ഞതാണ് കേട്ടോ, ഒന്നും തോന്നരുതേ. ഒന്നും തോന്നത്തില്ല. അറിയാൻ വയ്യാത്തത് പറഞ്ഞു ജപിച്ചിരുന്നതേ. പിന്നീട് സ്കൂളിൽ വന്നതിന് ശേഷമാണ് നമ്മള് ഹരേ കൃഷ്ണ ആദ്യം ജപിക്കാൻ തുടങ്ങിയത്. അതിന്റെ ഒരു കൂടുതൽ ആദ്യം പണ്ട് നമ്മൾ ഹരേ രാമയാണ് ജപിച്ചുകൊണ്ടിരുന്നത് പണ്ട്. പക്ഷെ അത് നമുക്ക് അറിവില്ലായ്മയാണ് നമ്മളാ കാണിച്ചത്. അത് ദൈവം ക്ഷമിക്കും. അതെ അതെ. ഇപ്പൊ ഹരേ കൃഷ്ണ എന്നെ തുടങ്ങണം എന്നറിഞ്ഞു. ശരി ശരി. മാതാജി ഹരേ കൃഷ്ണ ഇല്ലേ? പിന്നെ വന്നപ്പോ ഹരേ കൃഷ്ണയാണോ ഞാൻ ചൊല്ലിയേ അതോ ഹരേ രാമയാണോ? ഞാനാണ് ആദ്യം ഹരേ രാമ ചോദിച്ചത്. സൗദാമിനി പറഞ്ഞത്. അത് കുഴപ്പമില്ല. അല്ല, നമ്മൾക്കിടെ അറിവില്ലായ്മയാണല്ലോ. നമ്മൾ പണ്ട് ചൊല്ലിയത് അങ്ങനെ. ഇപ്പൊ ഇരുന്ന് അങ്ങനെ ചൊല്ലാൻ പാടില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മളപ്പോ അത് ശ്രദ്ധിക്കുക. അതെ അതെ അതെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. രേഷ്ണ കുറച്ച് സെക്കൻഡിന് പ്രോബ്ലം വന്നാണ്. ഓക്കെ, ഒരു സെക്കൻഡ് ഞാനൊന്ന് റൂം ഒന്ന് അങ്ങോട്ടോട്ട് മാറിയിരിക്കട്ടെ. സെക്കൻഡിൽ ചെറിയ ഇഷ്യൂ ഉണ്ട്. വീണ്ടും അങ്ങനെ തന്നെ വന്നേക്കണ ഹരേരാ. വീണ്ടും ഇപ്പൊ ചെല്ലിയൊരു ഹരേരാമ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. മാതാജി ആദ്യം ഹരേ കൃഷ്ണ കഴിഞ്ഞിട്ട് ഹരേ രാമ പറഞ്ഞ് അവസാനിപ്പിച്ചതാ. മാതാജി അതാ കേൾക്കുന്നത്. ഹരേ കൃഷ്ണ ജപിച്ചത് കേട്ടില്ല. ഓക്കെ ഓക്കെ, അത് കേട്ടില്ല. രേഷ്ണ മാതാജി, രേഷ്ണ നോട്ട് ചെയ്താ? നോട്ട് ചെയ്തു. സെക്കൻഡ്. നിങ്ങള് പേപ്പറും പേനൊക്കെ എടുത്തില്ലേ? ക്വസ്റ്റ്യൻ ആൻസറിന് ചെയ്യാൻ വേണ്ടിട്ട് എല്ലാവരും റെഡിയാന്ന് വിചാരിക്കുന്നു. എല്ലാരും ബുക്ക് വായിച്ചില്ലേ? 1 തൊട്ട് 6 വരെ ഉള്ളതൊക്കെ. നമ്മള് ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ് സെക്കൻഡ് ലെവലിൽ എത്തിയിരിക്കുക. ഇനി ബുക്ക് വായിച്ചില്ല എന്ന് പറഞ്ഞാൽ ശരിയാവൂല. എല്ലാവരും ബുക്ക് വാങ്ങിച്ചാ? ഞാൻ വാങ്ങി. 2 ലെസൺ ഞാൻ വായിച്ചിട്ടില്ല പ്രഭുജി. സോറി, സമയം കിട്ടില്ല. ഭഗവാന് വേണ്ടി സമയം കണ്ടെത്തണം നമ്മള്. അത് ഒരു ഓപ്ഷൻ. ബുക്ക് പിന്നെ എല്ലാരും വാങ്ങിച്ച ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ ഓക്കെ. രേഷ്ണ അത് മതി നമുക്ക്. അത് ഭഗവാൻ എന്തായാലും കൊണ്ടുവന്നല്ലോ നമ്മൾ എന്തായാലും നമ്മളെ വീട്ടിലേക്ക്. പിന്നെ അതായിക്കോളൂ പതുക്കെ പതുക്കെ. അപ്പൊ റെഡി ആയിരിക്കും എല്ലാവരും. ഞാൻ മാതാജി നോട്ട് ചെയ്തില്ലേ? ഞാൻ ക്വസ്റ്റ്യൻ പറയട്ടെ. നോട്ട് ചെയ്തു. ഓക്കെ. ആൻസർ മാത്രം എഴുതിയാ പോരെ പ്രഭുജി? ആൻസർ മാത്രം എഴുതിയാൽ മതി. ക്വസ്റ്റ്യൻ പറയും, അപ്പൊ അതിന് ആൻസർ എഴുതാം. ഓക്കെ, എല്ലാവരും പേപ്പർ എടുക്കുക, പേന എടുക്കുക, എല്ലാവരും ആൻസർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ പറയണേ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും സൈലന്റ് ആയിരിക്കുക. നമ്മൾ ആൻസർ പറയും. അപ്പൊ ഓരോരുത്തര് ആൻസർ ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് മാതാജി പേര് വിളിക്കും. അവര് മാത്രം മാർക്ക് പറയാം. ഇപ്പൊ സുധാമിനി എന്ന് പറയും, അല്ലെങ്കിൽ പ്രീതി ജയൻ എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ ഇന്ദിരദേവി എന്ന് പറയുമ്പോ അവര് മാത്രം അൺമ്യൂട്ട് ചെയ്തിട്ട് എല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആവില്ല. അത് കാരണം ഉണ്ടാവും. അപ്പൊ ശരി. അപ്പൊ ആദ്യത്തെ ചോദ്യം എഴുതിക്കോ.
ആ ചോദ്യത്തിന്റെ ആൻസർ ചെയ്യാൻ മതി. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ എന്താണ്? നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾ ഉത്തരം പഠിക്കല്ലേ, അപ്പൊ അതിൽ 5 സബ്ജക്റ്റുകൾ, 5 കാര്യങ്ങളാണ് പറയുന്നത്. ആ 5 കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തെ ചോദ്യം. ആൻസർ പറയരുത്, എല്ലാവരും മ്യൂട്ട് ആയിരിക്കണം. വിജയശ്രീ മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ചെയ്യോ? പ്രഭുവിനെ ഹോസ്റ്റ് ചെയ്യാൻ പ്രഭുവിനെ പേരിലമർത്തിയാ പോയി. എന്റെ പേരിൽ അടുത്ത 3 ഡോട്ട് കാണുമ്പോ അതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഹോസ്റ്റ് ആക്കാൻ ചെയ്യും. ഓക്കെ, താങ്ക് യു മാതാജി. ആയി. എഴുതിയാ? ഒന്നുകൂടെ പറയാം. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ ഏതെല്ലാം? ഓക്കെ, അടുത്ത ചോദ്യം പറയട്ടെ. ഓക്കെ. ആയുധം കൊണ്ട് മുറിക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ സാധിക്കില്ല. ഏതിനാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്? ആയുധം കൊണ്ട് മുറിക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ സാധിക്കില്ല. എഴുതിയാ? ആയുധം കൊണ്ട് മുറിക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ സാധിക്കില്ല. എന്തിനാണ്? അടുത്ത ചോദ്യം. ഭൗതിക ശരീരം നിർമ്മിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? പ്രഭു, ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഈ ഭൗതിക ശരീരം നിർമ്മിക്കുന്നത്, ഒന്നുകൂടെ പറയാം. ഭൗതിക ശരീരം നിർമ്മിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? നമ്മുടെ ഭൗതിക ശരീരം എന്തെല്ലാം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? അത് ഡീറ്റെയിൽ ആയിട്ട് എഴുതണോ? ഇന്ന എഴുതണം. ഭൗതിക ശരീരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? അടുത്തത് എഴുതിയാ? ത്രിഗുണങ്ങൾ എന്തെല്ലാം? ത്രിഗുണങ്ങൾ എന്ന് പറയില്ല, അത് എന്തെല്ലാമാണ്? ത്രിഗുണങ്ങൾ എന്തെല്ലാം? അടുത്തത് ഭഗവാന്റെ രഹസ്യ അവതാരമാണ് ആരാണ്? കലിയുഗത്തിന്റെ ധർമ്മം എന്താണ്? 2 ചോദ്യം. കലിയുഗത്തിന്റെ ധർമ്മം. ഒന്നുകൂടെ ഞാൻ പറയാം. ഭഗവാന്റെ രഹസ്യ അവതാരം ആരാണ്? ഭഗവാന്റെ രഹസ്യം അവതാരം ആരാണ്? അതിൽ കൂടെ തന്നെയാണ് കലിയുഗ ധർമ്മം എന്താണ്? കലിയുഗ ധർമ്മം എന്താണ്? അതിനോട് ബന്ധപ്പെട്ടിട്ടാണ് അത്. അതാണ് കലിയുഗ ധർമ്മം എന്താണ്? ഭഗവാന്റെ രഹസ്യം അവതാരം ആരാണ്? കലിയുഗ ധർമ്മം എന്താണ്? 5ാമത്തെ ചോദ്യം. 6ാമത്തെ ക്വസ്റ്റ്യൻ.
ആറാമത്തെ ക്വസ്റ്റ്യൻ, ആത്മാവിന്റെ വലിപ്പം എത്ര? അടുത്ത ക്വസ്റ്റ്യൻ, ആത്മാവിന്റെ വലിപ്പം എത്ര? ഞാൻ അഞ്ചാമത്തെ ചോദ്യത്തിന് നിങ്ങൾക്കൊരു ഓപ്ഷൻ തരാം. ഭഗവാന്റെ രഹസ്യാവതാരം, അതിൽ എയും ബിയും പറയാം. ഭഗവാന്റെ രഹസ്യാവതാരം ശ്രീകൃഷ്ണ ഭഗവാൻ, ചൈതന്യ മഹാപ്രഭു. രഹസ്യാവതാരം ഡയറക്റ്റ് എഴുതണം. ശ്രീകൃഷ്ണ ഭഗവാൻ ആണോ അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭു ആണോ? അഞ്ചാമത്തെ രഹസ്യാവതാരം ഇതാ ഓപ്ഷൻ. ഒന്നിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ, അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭു. പിന്നെ അടുത്ത ചോദ്യം, ഏഴാമത്തെ ചോദ്യം എഴുതിക്കോളൂ. ഏഴാമത്തെ ചോദ്യത്തില് വൈഷ്ണവ സന്യാസിമാർ അവർ ഭഗവാന്റെ ഏത് രൂപത്തെയാണ് ആരാധിക്കുന്നത്? അതിൽ ഞാൻ ഓപ്ഷൻ പറയാം. വ്യക്തിഗത രൂപമുണ്ട്, അവ്യക്തിഗത രൂപമുണ്ട്. അതിൽ വൈഷ്ണവ സന്യാസിമാർ ആരാധിക്കുന്നത് ഏത് രൂപത്തെയാണ്? ഭഗവാന്റെ ഏത് രൂപത്തെയാണ് വൈഷ്ണവ സന്യാസിമാർ ആരാധിക്കുന്നത്? ഏഴാമത്തെ ചോദ്യം. പ്രഭുജി, ആറാമത്തെ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാവോ? ആത്മാവിന്റെ വലിപ്പം എത്ര? പിന്നെ അടുത്തത് ഏഴാമത്തെ പറഞ്ഞല്ലേ, അതായത് വൈഷ്ണവ സന്യാസിമാർ ആരാധിക്കുന്നത് ഭഗവാന്റെ ഏത് രൂപത്തെയാണ്? വ്യക്തിഗത രൂപമാണോ അവ്യക്തിഗത രൂപമാണോ? പിന്നെ അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ പറയാമോ? അതിന് ഓപ്ഷൻ ഇല്ല. അത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ബുക്ക് വായിച്ചവർക്ക് കിട്ടുള്ളൂ. അത് കലിയുഗത്തിന് ആത്മാവിന്റെ വലിപ്പം എത്ര? ക്ലിയർ ആയിട്ട് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിന് ഓപ്ഷൻ ഇല്ല. ഹരേ കൃഷ്ണ. അടുത്ത ചോദ്യം, ബദ്ധനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? ആത്മാവിന്റെ ഉറ്റമിത്രം ആരാണ്? അതുപോലെ തന്നെ ഉറ്റ ശത്രു ആരാണ്? എട്ടാമത്തെ ചോദ്യം, ആത്മാവിന്റെ മിത്രം അല്ലെങ്കിൽ ആത്മാവിന്റെ ശത്രു ആരാണ്? എഴുതിയ? ബദ്ധനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? അടുത്തത് ഒമ്പതാമത്തെ, മഹാമന്ത്രം എന്താണ്? അത് എഴുതുക. മഹാമന്ത്രം. മഹാമന്ത്രം എന്താണ്? അത് എഴുതുക. മഹാമന്ത്രം എഴുതുക. എഴുതിയ? അടുത്ത ചോദ്യം പത്താമത്തത്, ഇഹലോകത്തിലെ ശത്രു ഏതാണ്? ഇഹലോകത്തിന്റെ ശത്രു. അത് ഞാൻ ഓപ്ഷൻ പറയാം. കാമം, ക്രോധം, ലോഭം. ഇതിൽ ശത്രു, ഇഹലോകത്തിന്റെ ശത്രു ഏതാണ്? കാമമാണോ, ക്രോധമാണോ, ലോഭമാണോ?
എഴുതിയാ? അടുത്ത ചോദ്യം എഴുതിക്കോ. ഞാൻ 10 കഴിഞ്ഞ് 2 11 12 കൊണ്ട് എഴുതാം. അപ്പൊ അതില് 10 മാർക്ക് വരെ നമ്മൾ എടുക്കുള്ളൂ. 11 12 11ാമത്തെ ചോദ്യം എഴുതിക്കോ. ഋഷികേശൻ എന്ന് പറയുന്നത് ആരെയാണ്? അടുത്തത് നമ്മൾ ഇന്നലെ പറഞ്ഞാണ്. അംബരീഷ് മഹാരാജാവിനെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം? എഴുതിയാ? 12 ചോദ്യം. അതിന്റെ ഉത്തരം ഇന്നലെ ഉദാഹരണം പറഞ്ഞത് ഓർമ്മയുണ്ട്, പക്ഷെ എന്തിനാ പറഞ്ഞതെന്ന് ഓർമ്മയില്ല. അത് എഴുതാം. അതിന്റെ ഉദാഹരണം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻ, അതിന് ഓപ്ഷൻ ഇല്ല. അത് അംബരീഷ മഹാരാജാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നത് അത് എഴുതാം. പ്രഭുജി ഒരെണ്ണം എഴുതിയാലും മതി. ഒരെണ്ണം എഴുതിയാൽ മതി. ഓർമ്മയില്ല അത്. അംബരീഷ് മഹാരാജ്. ഓക്കെ, ശരി. ഇനി നമുക്ക് ആൻസേഴ്സ് പറയാം. ഓക്കെ, എല്ലാവരും റെഡി ആയിക്കോ. ആൻസേഴ്സ് നമുക്ക് ഭഗവതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് വിഷയങ്ങൾ ഏതെല്ലാമാണ്? പറഞ്ഞോളൂ. പരമാത്മാവ്, ജീവാത്മാവ്, കർമ്മം, കാലം, പ്രകൃതി. ഓക്കെ, അതായത് ജീവാത്മാവ്, പരമാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി, ഭൗതിക പ്രകൃതി. ഓക്കെ, അത് 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ അത് ഫുൾ എഴുതിയവർക്ക് 3, അതില് അല്ല ഫുള്ള് അല്ല 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. അതിൽ ഫുൾ എഴുതിയവർക്ക് 5 മാർക്ക്, അല്ലാത്ത ഒരെണ്ണം എഴുതിയിട്ടുണ്ടെങ്കിൽ 1 മാർക്ക് 2 മാർക്ക് അങ്ങനെ എഴുതിട്ട് പോവാം. ഓക്കെ, ചിലർക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടാവും, ചിലർക്ക് 2 എണ്ണം കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ 5 മാർക്കിന്റെ ആണ് കേട്ടോ. അത് ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഫുൾ എഴുതിയവർക്ക് 5 മാർക്ക്. പിന്നെ ആയുധം കൊണ്ട് മുറിക്കാൻ, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല. ആത്മാവ് കേട്ടോ. ആത്മാവ്, ശരി. അതിനൊരു മാർക്ക്. ആത്മാവും ജീവാത്മാവും തന്നെയല്ലേ? അതിൽ ആത്മാവ് ജീവാത്മാവ് പറഞ്ഞാലും മതി, ആത്മാവ് എന്ന് പറഞ്ഞാൽ കറക്റ്റാ. നമ്മൾ പിന്നെ ഭൗതിക ശരീരം നിർമ്മിക്കുന്നത് എന്തുകൊണ്ടാണ്? പഞ്ചഭൂതം. ആകാശം, ജലം, വായു, അഗ്നി. ആകാശം, ജലം. അത് പഞ്ചഭൂതം എഴുതിയവർക്ക് മാത്രം മതി. അപ്പൊ അതിക്കുള്ളിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിനൊരു മാർക്ക്. പഞ്ചഭൂതം എഴുതിയിട്ടുണ്ടെങ്കിൽ 1 മാർക്ക് കിട്ടും. അതിൽ കൂടുതൽ എഴുതിയിട്ടുണ്ടെങ്കിലും മാർക്കില്ല. പഞ്ചഭൂതം എഴുതിയവർക്ക് അങ്ങനെ അതിന്റെ എന്തെങ്കിലും എഴുതിയവർക്ക് 1 മാർക്ക് കിട്ടാം. 6 നമുക്ക് 1 മാർക്ക് ഉണ്ടാ. അത് ഭൗതിക ശരീരം നിർമ്മിക്കുന്ന എന്തെല്ലാം കൊണ്ട്, അതിന് 1 മാർക്ക് നമുക്ക് എഴുതണെങ്കിൽ നമുക്ക് അഗ്നി, വായു, ജലം, ആകാശം, ഭൂമി എഴുതാം. പക്ഷെ അതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ തന്നെ മാർക്ക്. മീൻസ് നമുക്ക് ആ ഒരു കൺസെപ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. ഓക്കെ, അടുത്തതിന്റെ ആൻസർ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണ്? രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം. അതിന് 1 മാർക്ക് കേട്ടാ. അതിന് 1 മാർക്ക്. ആത്മാവിന്റെ വലുപ്പം എത്ര? അതന്നെ, മുടിനാരയുടെ 10,000. ഹരേ കൃഷ്ണ, ഒരു ക്വസ്റ്റ്യൻ വിട്ടുപോയി. 5ാമത്തെ വായിച്ചില്ല. സോറി. ഭഗവാന്റെ രഹസ്യാവതാരം ആരാണ്?
ചൈതന്യ മഹാപ്രഭു രഹസ്യാവതാരം. നാമസങ്കീർത്തനം. കലിയുഗത്തിന്റെ ധർമ്മം എന്താണ്? കൃഷ്ണാവബോധം ഉണ്ടാക്കുക. കലിയുഗത്തിന്റെ ധർമ്മം അഞ്ചാമത്തെ തിരുനാമജപം. നാമജപം അതാണ് ആൻസർ കേട്ടോ. കലിയുഗത്തിന്റെ ധർമ്മം നാമജപം. നാമസങ്കീർത്തനം എന്ന് എഴുതാം, ജപം എന്ന് എഴുതാം, എന്തായാലും അത്. അഞ്ചാമത്തേല് രണ്ട് ചോദ്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തിന്റെ ഉത്തരം, അതായത് രഹസ്യാവതാരം എന്ന് പറഞ്ഞ ചൈതന്യ മഹാപ്രഭു. രണ്ടാം കലിയുഗ ധർമ്മം എന്ന് പറഞ്ഞത് നാമജപം, സങ്കീർത്തനം ഏത് വേണമെങ്കിലും നമുക്ക് പറയാം. മനസ്സിലായി? ജപം കൃഷ്ണാവബോധം കൃഷ്ണാവബോധം അത് മുഴുവനായിട്ട് കറക്റ്റ് അല്ല. ജപ്പാണ് പറയേണ്ടത് നമ്മൾ. നാമജപണം. കൃഷ്ണാബോധം എപ്പോഴും ഉള്ളതാണ്. നാമസങ്കീർത്തനത്തിൽ കൂടിയാണ് നമ്മൾ എത്തുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ഓരോ യുഗങ്ങളിലും എല്ലാത്തിലും ഭഗവാനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അപ്പൊ അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൽ കറക്റ്റ് ആൻസർ കലിയുഗ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമജപം, ഭഗവാന്റെ നാമം ജപിക്കല്. കൃഷ്ണാവബോധത്തിന് മാർക്കില്ലേ? കൃഷ്ണാബോധത്തിന് മാർക്കില്ല. ഓക്കെ. പിന്നെ കലിയുഗ ധർമ്മം എന്ന് പറയുമ്പോ നാമജപ, ഭഗവാന്റെ നാമം ജപിക്കാമെന്ന്. എത്ര മാർക്കാ പ്രഭു? ഒരു മാർക്ക് 2 മാർക്ക്. രഹസ്യാവതാരത്തിന് 1 മാർക്ക്, കലിയുഗത്തിന് 1 മാർക്ക്, 2 മാർക്ക്. 5ല് 2 ചോദ്യമുണ്ട്. 1 അവതാരവും 2 കലിയുഗ ധർമ്മം. അപ്പൊ ഓരോരോ മാർക്ക് വെച്ച് അപ്പൊ 2 മാർക്കായി. പിന്നെ അടുത്തത് ആത്മാവിന്റെ വലിപ്പം എത്ര? 10,000-ൽ 1 അംശം. 10,000-ൽ 1 അംശം. മുടിനാലിന്റെ 10,000-ൽ 1 അംശം. ഓക്കെ, അതിനൊരു മാർക്കുള്ളൂ. പിന്നെ 7ാമത്തെ ചോദ്യം എന്താ പറഞ്ഞത്? വൈഷ്ണവ സന്യാസിമാർ വ്യക്തിഗത ഭാവത്തെയാണ് അവ്യക്തിഗത ഭാവത്തെയാണ് ആരാധിക്കുന്നത്? വ്യക്തിഗത ഭാവത്തെയാണ് ആരാധന. വ്യക്തിഗത പിന്നെ വ്യക്തിഗത ഭാവത്തെ ഭഗവാന് രൂപം ഉണ്ടെന്നുള്ള വിശ്വാസമാണ്. ബദ്ധനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? മാർക്ക് ഒരു മാർക്ക്. 7ാമത്തെ 1 മാർക്ക് തന്നെ. 8ാമത്തെ ബദ്ധനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? മനസ്സ്. 1 മാർക്ക്. മഹാമന്ത്രം എന്താണ്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അതിന് 1 മാർക്ക്. പിന്നെ ഇഹലോകത്തിന്റെ ശത്രു ഏതാണ്? കാമക്രോധ ലോഭത്തിൽ ഏതാണ്? കാമം. പിന്നെ ഋഷികേശൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ. സർവ ഇന്ദ്രിയങ്ങളെയും ജയിച്ചവൻ ഭഗവാൻ. സർവ ഇന്ദ്രിയങ്ങളെ ജയിച്ചവൻ ആരാ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ ആരാ? ഭഗവാൻ. കൃഷ്ണൻ. കറക്റ്റ് ആൻസർ കൃഷ്ണൻ. കൃഷ്ണൻ എഴുതണം. ഭഗവാൻ കൃഷ്ണൻ എഴുതണം. പിന്നെ 12ാമത്തെ ഞാൻ എന്താ പറഞ്ഞത്? അംബരീഷ് മഹാരാജന്റെ കഥ പറയുന്നത് എനിക്ക് എന്താ ഓർമ്മ? ഭഗവാന്റെ ഉത്തമ ഭക്തൻ. ഭഗവാന്റെ ഉത്തമ ഭക്തൻ. പ്രഭുജി ഇങ്ങനെ എഴുതിയാൽ മതിയോ? ഭഗവാനിൽ സമർപ്പിതം. ഭഗവാനിൽ സമർപ്പിതം. കറക്റ്റാ. പ്രഭു യോഗി
യോഗി ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചവൻ. തികഞ്ഞ പരിപൂർണ യോഗി. കറക്റ്റാ. ശരിയല്ലേ? ശരിയാ. 3, 1, 4, 5, 5, 2, 7, 1, 8, 9, 10, 11, 12, 13, എല്ലാവരും മാർക്ക് കൂട്ടി നോക്കാം. 10. എല്ലാവരും മാർക്ക് കൂട്ടി വെക്കുക. അത് കഴിഞ്ഞിട്ട് മാതാജി പേര് വിളിക്കും. അപ്പൊ ഓരോരുത്തരും മാർക്ക് പറയാം. പ്രഭുജി, ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം ജീവാത്മാവും കാലവും കർമ്മകിര ഞാൻ എഴുതിയ. ബാക്കിക്ക് എത്ര മാർക്ക് ഉണ്ടതിന്? ഇല്ല. അതിന് 5 എണ്ണം എഴുതി കഴിഞ്ഞാൽ 5 മാർക്ക്, 3 എണ്ണം എഴുതി കഴിഞ്ഞാൽ 3 മാർക്ക്. 3 മാർക്ക്. ജീവാത്മാവ് കാലം കർമ്മ ഇത്ര എഴുതിയിട്ടുണ്ട്. അതിന് അപ്പൊ എത്ര മാർക്ക്? 3 മാർക്ക്. 3 മാർക്ക്. അന്നേരം ഒത്തിരി മാർക്ക് ഉണ്ടല്ലോ. 3, 4, 5, 5, 2, 7, 8, 9, 10, 11, 12, 13, 14 മാർക്ക് ഉണ്ടോ? എല്ലാവരും നോട്ട് ചെയ്ത് വെക്കും. മാതാജി പേര് വിളിക്കും. അപ്പൊ മാർക്ക് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓരോരുത്തരായിട്ട് പറയണേ. നേഴ്സറി പിള്ളേരാണോ? പ്രഭുജി 10-ലല്ലേ മാർക്ക്? വെയിറ്റ് ചെയ്യ്. എല്ലാവരും മുട്ടേ മോനെ. ഒരു സെക്കൻഡ്. നിങ്ങൾ മാർക്ക് ഇനി നിങ്ങൾ മാർക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, മാർക്ക് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് മാതാജി വിളിക്കുമ്പോ മാർക്ക് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്നും പറയല്ല, ഡിസ്റ്റർബ് ആവും. ഹരേ കൃഷ്ണ. ലീല എം കെ. ലീല എം കെ കേക്കുന്നില്ലേ? 11 ശരിയാക്കി. ഓക്കെ, പ്രീത ജയൻ. പ്രീത. ഹരേ കൃഷ്ണ. പോയോ പ്രീത? രാമചന്ദ്രൻ. 17. മ്യൂട്ടായിരുന്നു. 15. ആർക്കാ? പ്രീത 15 ആണോ? ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ 15. ഓക്കെ. റാണി. 17. ശ്രീജ. ഇന്ദിരാദേവി. 14. മാതാജി ശ്രീജ 13. ഓക്കെ, ഹരേ കൃഷ്ണ. അനിത. കൃഷ്ണപ്രിയ. ലളിത. 16. ലീലാമണി. കൃഷ്ണപ്രിയ എത്രയാ? 16. ശ്രീജ 15 ആണ്. ലളിത എത്രയാ? ലളിത ഉണ്ടോ? രവിതയാണ്. ലളിത ഉണ്ടോ? രവിത വരുന്നേ ഉള്ളൂ. ഓക്കെ. ലീലാമണി. 12. അപ്പോഴത്തെ നെറ്റ് പോയായിരുന്നു. 12. ആരാണ് 12? ലീലാമണി. ലിനി മിത്ര. 16. മനീഷ് മോഹൻ. 12 5 മാർക്ക് കുറവ്. മനീഷ് മോഹൻ ഉണ്ടോ? മഞ്ജു. 17. പിന്നെ ഇവിടെ ഒരു പേരില്ല, ഫോണിന്റെ ഇതാ തന്നിരിക്കണേ. മോട്ടറോള മോട്ടോ എന്ന് പറഞ്ഞിട്ട്. അതാരാ? കൊള്ളാം. പേരില്ല. അങ്ങനെ തന്നെ എഴുതി വെക്കും. മിനി മുരളീധരൻ. അത് മിനി. മുരളീധരൻ. എത്ര മാർക്ക് ഉണ്ട്? 14. ഓക്കെ. നിഷാദ്. ഹരേ കൃഷ്ണ മാതാജി. ഇത് 17-ലാണല്ലേ? 17-ലല്ലേ മൊത്തം? 17. 17. നിഷാദ് 17. രവിത. ഓക്കെ. രവിത 16. ഓക്കെ. രമ രാജഗോപാൽ. 2. രമാദേവി. 16. ശാന്ത. 16. സരസ്വതി. സത്യഭാമ. 16. സൗദാമിനി. 15. ശ്രീദേവി എം കെ.
ശ്രീദേവി എം പി 17. 17. ഓക്കെ. ഉഷ എ. 8. ഉഷാദേവി 15. വത്സലകുമാരി 17 മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വനജ പിന്നെ ഒരാള് സൂം യൂസർ എന്നാ കൊടുത്തിരിക്കണ, പേരില്ല. ആരാണ്? ലക്ഷ്മി രാജ് ഉണ്ടോ? ഇല്ല. ഇനി ആരെങ്കിലും വിളിക്കാത്തതുണ്ടോ? ഇനി ആരുടെയെങ്കിലും പേര് വിളിക്കാത്തതുണ്ടോ? സൂം യൂസർ. എന്താ പേര്? ഓർക്ക പറയൂ മാതാജി. ലതിക. എത്ര മാർക്കാ? ഹരേ കൃഷ്ണ. മാർക്ക് എത്ര ലതിക മാതാജി? 14. ഓക്കെ. ഇനി ആരെ വിളിക്കാത്തത്? വനജ ഉണ്ടോ? വനജ. സരസ്വതി ഉണ്ടോ? സരസ്വതി. മനീഷ് മോഹൻ, അനിത, ഇവരാരും എഴുതിയിട്ടില്ലെന്ന് തോന്നുന്നു. പ്രഭു. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. എല്ലാവരും ആരെങ്കിലും മാർക്ക് പറയാം. മാതാജി ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ഒന്ന് റീഡ് ചെയ്തോ എല്ലാവരും. അവര് ഡൗട്ട് ഉണ്ടെങ്കിൽ പറയാം. ഇനി വിട്ടു ഓക്കെ, പറയാം. എത്ര മാർക്ക് ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് പറയാം. ലീല എം കെ 11, പ്രീത ജയൻ 15, രാമചന്ദ്രൻ 17, റാണി 17, ശ്രീജ 13, ഇന്ദിരാദേവി 14, കൃഷ്ണപ്രിയ 16, ലളിത 16, ലീലാമണി 12, ലിനി മിത്ര 16, മഞ്ജു 17, മിനി മുരളീധരൻ 14, നിഷാദ് 17, രവിത 16, രമ 12, രമാദേവി 16, ശാന്ത 16, സത്യഭാമ 16, സൗദാമിനി 15, ശ്രീദേവി 17, ഉഷ 8, ഉഷാദേവി 15, വത്സലകുമാരി ലതിക 14. ഹരേ കൃഷ്ണ. ശരിയല്ലേ എല്ലാവർക്കും? ശ്രീജയ്ക്ക് മാർഗ. ശ്രീജയ്ക്ക് 15. ശ്രീജ 15. ഓക്കെ. കഴിഞ്ഞില്ല മാതാജി. ഓക്കെ, ശരി മാതാജി. ഇല്ലാത്തവരാണ് കേട്ടോ പ്രഭു. ഇതിൽ കേറിയിട്ടുണ്ടായിരുന്നു, പക്ഷെ മാർക്ക് പറയാത്തവര് 5 പേരുണ്ട് കേട്ടോ. 1, 2, 3. അത് കുഴപ്പമില്ല. അവർ ചിലപ്പോ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല മാതാജി. കുഴപ്പമില്ല. ഓക്കെ പ്രഭു. കുഴപ്പമില്ല. അപ്പൊ ശരി. ഹരേ കൃഷ്ണ. അപ്പൊ താങ്ക് യു എല്ലാവരും. കുഴപ്പമില്ല, എല്ലാവരും നല്ല മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും 10 കൂടുതൽ മാർക്ക് കിട്ടി. അപ്പൊ എല്ലാവരും എഴുതിയത് ഒരുവിധെങ്കിലും നമ്മൾ ക്ലാസ്സിൽ വളരെയധികം നിങ്ങൾ അറ്റൻഡീവ് ആണെന്ന് മനസ്സിലായി. കുഴപ്പമില്ല. നമ്മളിനി ഇത് കഴിഞ്ഞു, ഇത് മാർക്ക് നോട്ട് ചെയ്യും. അതുപോലെ തന്നെ അടുത്ത 6 അധ്യായം കഴിയുമ്പോൾ വീണ്ടും എക്സാം ഉണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും അറിയുമ്പോൾ അങ്ങനെ 3 അധ്യായം കഴിയുമ്പോൾ പിന്നെ അതിന്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. അപ്പൊ അഥവാ എഴുതാൻ പറ്റാത്തവർ, അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ പറയാം. അത് അഡ്മിൻ മാതാജിനെ അറിയിച്ചാൽ മതി. അത് നമുക്ക് പിന്നീട് പ്ലാൻ ചെയ്യാൻ പറ്റും. അഥവാ മിസ്സായിട്ടുള്ളവർ, അപ്പൊ ഇത് റെക്കോർഡിംഗ് കേൾക്കുന്നവർ അത് ശ്രദ്ധിക്കാം. ഹരേ കൃഷ്ണ. പല കാരണം കൊണ്ട് മിസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറൊരു ചാൻസ് കിട്ടും. അത് മാതാജിയായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മാതാജി പറയും. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമുക്ക് എന്തായാലും നിർത്താം. അപ്പൊ ഇനിയിപ്പോ എന്തായാലും 9 മണിയായി. അപ്പൊ നമുക്ക് നാളെ തുടങ്ങും ക്ലാസ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രൂപേച്ച കൃപാസിന്ധ്യേഭ്യച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവ്ക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി.